ശ്രുതീസ് ടിപ്സ് ആൻഡ് ഡോഗ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുണ്ടുകൾക്കായിട്ടുള്ള ഒരു 10 ടിപ്സ് പറഞ്ഞു തരാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ ചുണ്ടുകളെ നന്നായിട്ട് നല്ല പിങ്ക് കളറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതായത് ഒരുപാട് കറുത്തൊക്കെ ഇരിക്കുന്ന ചുണ്ടുകളാണെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു കുറച്ചുകൂടി ഒരു കളർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ടിപ്സ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനു മുമ്പേ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടായെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിനടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. ആ ബെല്ലൈക്കണെ പ്രസ് ചെയ്ത് കഴിയുമ്പം ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വിടുക. എങ്കിലേ ഞാൻ ഫ്യൂച്ചറിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ടിപ്സിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നും കിടക്കാൻ പോകുന്ന സമയത്ത് ചുണ്ടുകൾ നല്ല തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു തണുത്ത വെള്ളത്തിൽ ഒരല്പം കോട്ടൺ മുക്കിയിട്ട് അത് വെച്ച് നമുക്ക് നന്നായിട്ടങ്ങ് ചുണ്ടുകളങ്ങ് തുടച്ചു കൊടുക്കാം. അപ്പോൾ അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ചുണ്ടിലുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആകും, നന്നായിട്ട് ക്ലീൻ ആകും. അതെന്നും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുണ്ടുകൾ നന്നായിട്ട് ഇച്ചിരി എണ്ണയൊക്കെ എടുത്ത് നന്നായിട്ടങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണം. അതൊരു 5 മിനിറ്റ് വരെ നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ ചുണ്ടിലുള്ള രക്തയോട്ടമൊക്കെ നന്നായിട്ട് വർദ്ധിച്ചിട്ട് ചുണ്ടിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതിന് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ചുണ്ടുകൾക്കുള്ള ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് വരണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരണ്ടിരിക്കുമ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒന്നുകിൽ വൈറ്റമിൻ ഇ അല്ലെങ്കിൽ വൈറ്റമിൻ എ അടങ്ങിയ ക്രീമുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അവയിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം നമുക്കങ്ങ് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നമുക്കത് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടുകൾ ആ വരൾച്ചയൊക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആവാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് നമ്മൾ ചുണ്ട് കെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലിപ് ബാം ഉപയോഗിക്കുക എന്നുള്ളത്. അത് ഏറ്റവും നല്ല ഗുണമേന്മയുള്ള ലിപ് ബാം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ SPF ഒക്കെ അടങ്ങിയ ലിപ് ബാം ഉണ്ട്, അതൊക്കെ വാങ്ങി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പം സണ്ടാനൊന്നും അടിക്കാതെയൊക്കെ നമ്മളെ ചുണ്ട് നന്നായിട്ട് എന്താ പറയുക സംരക്ഷിക്കപ്പെടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ചുണ്ടുകൾ നമുക്ക് കിട്ടണം എങ്കിൽ നമ്മളെ ഭക്ഷണത്തിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പച്ച നിറത്തിലുള്ള ഭക്ഷണ ഇലക്കറികളൊക്കെ നമ്മൾ ധാരാളം കഴിക്കുകയാണെങ്കിൽ അത് ചുണ്ടിന് വളരെയേറെ നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ എ ബി സി ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചുണ്ടുകൾ നന്നായിട്ട് ചുമന്നു വരുന്നതിനും അതുപോലെ തന്നെ ചുണ്ടുകൾക്ക് നല്ലൊരു എന്താ പറയുക മോയ്സ്ചർ ആയിട്ടിരിക്കുന്നതിനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഒരു ഉണങ്ങിയ തുണി എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഒന്നങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആകുന്നതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നതിന് മുമ്പായിട്ട് ഒരല്പം ലിപ് ബാം പൊരുത്തുകയാണെങ്കിൽ ലിപ്സ്റ്റിക് ഒരുപാട് ചുണ്ടിൽ ലാസ്റ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ സാധാരണ കാണാൻ ചിലവരൊക്കെ ചെയ്യുന്നതാണ് നാവുകൊണ്ട് ചുണ്ടിങ്ങനെ എപ്പോഴും നനച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വേറൊന്നുമല്ല, നമ്മുടെ ചുണ്ടുകൾ നന്നായിട്ട് വരളാനായിട്ട് ഇത് കാരണമാകും. നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് ഒരല്പം നനവ് തോന്നും, എങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ശരിക്കും ചുണ്ടങ്ങ് വരണ്ട് വരാനായിട്ട് അത് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കഴിവതും അവോയ്ഡ് ചെയ്യുക കേട്ടോ. പിന്നെ ചിലവരുടെ ചുണ്ടുകൾ എന്നും ഇങ്ങനെ വരണ്ടിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മൾ സാധാരണ ഇച്ചിരി വെള്ളം കുടിക്കുക, അതായത് ഒരു ദിവസം 8 ഗ്ലാസ് മുതൽ 12 ഗ്ലാസ് വരെ വെള്ളം കുടിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കുടിക്കുമ്പോൾ നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ ചുണ്ടൊക്കെ നല്ല മോയ്സ്ചർ ആയിട്ട് ഇരിക്കാനും ഒക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടായെങ്കിൽ നമ്മുടെ ചുണ്ട് നന്നായിട്ട് വരണ്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മുടിക്കാണെങ്കിലും ചുണ്ടുകൾക്കാണെങ്കിലും നമ്മൾ എന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് 8 മുതൽ 12 ഗ്ലാസ് വരെ എങ്കിലും ഒരു ദിവസം കുടിച്ചിരിക്കണം. ചുണ്ടുകൾ ഒരുപാട് വരണ്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ് ഒരല്പം പെട്രോളിയം ജെല്ലി എടുത്തിട്ട് ചുണ്ടുകളിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒന്നിടവട്ട ദിവസങ്ങളിൽ നമുക്ക് ചുണ്ടൊന്ന് സ്ക്രബ്ബ് ചെയ്ത് കൊടുക്കാം. അതിനിപ്പോൾ ഒരല്പം പഞ്ചസാര എടുത്തിട്ട് തേനിനകത്ത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് എടുത്തിട്ട് ലെമൺ ജ്യൂസിലേക്ക് ഒരല്പം പഞ്ചസാര ഇട്ടിട്ട് നമുക്കിത് ചുണ്ടിലിങ്ങനെ സ്ക്രബ്ബ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ചുണ്ടുകൾ നന്നായിട്ട് ചുമന്ന് വരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടിപ്സുകൾ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ സണ്ടാനൊക്കെ അടിച്ചിരിക്കുന്ന ചുണ്ടുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്സുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.